പിഎസ്സി കോഴയിൽ കൂടുതൽ ആരോപണങ്ങളുമായി ഐഎൻഎൽ മുൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഇസി മുഹമ്മദ് രംഗത്ത്. മന്ത്രി അഹമ്മദ് ദേവർഗോയിൽ അടങ്ങുന്ന അഞ്ചംഗ സംഘത്തെയാണ് കോഴ നിയമനത്തിനായി നിയോഗിച്ചത്. സെക്രട്ടേറിയറ്റിന് അകത്ത് കോഴ നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോൾ ആരും എതിർത്തില്ല. ആരോപണങ്ങളുടെ പേരിലുള്ള നടപടി പ്രതീക്ഷിച്ചതാണെന്നും ഇസി മുഹമ്മദ് പറഞ്ഞു. കോഴയ്ക്കായി അഞ്ചുപേരെയാണ് ചുമതലപ്പെടുത്തിയത്. പാർട്ടി സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, മറ്റു രണ്ട് ഭാരവാഹികൾ എന്നിവരെയാണ് ചുമതലപ്പെടുത്തിയതെന്ന് ഇസി മുഹമ്മദ് പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ഐഎൻഎൽ വിഭാഗീയതയ്ക്കിടെ നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണവുമായി ഇസി മുഹമ്മദ് രംഗത്തെത്തിയിരുന്നു. അബ്ദുൾ സമദിന് പിഎസ്സി മെമ്പർ പദവി നൽകിയത് 40 ലക്ഷം രൂപ കോഴ വാങ്ങിയതാണെന്നായിരുന്നു ആരോപണം. ഇത് വിവാദമായതോടെ ഇസി മുഹമ്മദിനെ പാർട്ടിയുടെ പ്രാഥമികാംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക്, റിയൽ ന്യൂസ്, കേരള.